ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഐറ്റം എന്ന് വെച്ചാൽ നമ്മളെ മുട്ട പൊരിച്ചത്. അതായത് നമ്മൾ മുട്ട പൊരിക്കുമ്പോൾ സാധാരണ പൊരിക്കണതല്ല, അതിൽ കുറച്ച് വെറൈറ്റി രീതിയിൽ നമ്മൾ പൊരിച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് ചോറിന്റെ കൂടെ മാത്രമല്ല, നമുക്ക് 4 മണി പലഹാരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഡീറ്റെയിൽ നമുക്ക് നോക്കാം. അപ്പോൾ പോകുന്നതിന് മുമ്പ് നിങ്ങളെ ചാനൽ ആദ്യമായി കാണുന്ന നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ എന്നെ പറ്റിയത് നമ്മളൊന്ന് കട്ടക്ക് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ വെറൈറ്റി ഓംലെറ്റ് ഉണ്ടാക്കാനുള്ള ഒരു പാൻ നമ്മൾ വെച്ച് അതിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി ചൂടാണോ. അപ്പോൾ ഞാൻ ഇതിൽ എന്തൊക്കെയാണ് ഐറ്റംസുകൾ എന്നുള്ളത് ഞാൻ ഇടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ 2 ഉരുളൻകിഴങ്ങ് ഒരു മീഡിയം ലെവലിൽ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ തിളച്ച നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് നമ്മളെ ഈ ഉരുളൻകിഴങ്ങാണ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമ്മൾ 1 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ 1 ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ചെറുതാക്കി ഒരു മീഡിയം സൈസിലാണ് അരിഞ്ഞിട്ടുള്ളത്. ആ അരിഞ്ഞ് വെച്ച ക്യാരറ്റ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, നന്നായി പൊടിച്ചെടുത്ത കുരുമുളകിൻ്റെ പൊടി നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 ഏലക്കായ അത് നമ്മൾ ഇട്ട് കൊടുക്കണം. ഏലക്കായ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ 4 വേപ്പില അതും കൂടി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിലുള്ള എല്ലാ ഐറ്റംസ് കൂടി നന്നായി ഇളക്കി മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഏകദേശം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് 10 മിനിറ്റ് നമുക്ക് ഇതേപോലെ അടച്ചു വെച്ച് നമുക്ക് വേവിക്കണം കേട്ടോ. അപ്പൊ ഇനി നമുക്കൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് മൂടൊന്ന് തുറന്നു നോക്കട്ടോ. അതിന്റെ ആവിയൊക്കെ നന്നായി വന്നിട്ടുണ്ട്. അപ്പൊ ഏകദേശം ലെവലായിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ ആയിട്ട് നമ്മളെ കോഴിമുട്ട. അപ്പൊ നമ്മളിതിലേക്ക് 4 കോഴിമുട്ട നമ്മൾ പൊട്ടിച്ച് അതിലേക്ക് ഒഴിക്കുന്നത്. 4 കോഴിമുട്ടയാണ് നമ്മളിപ്പോ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. നമ്മുടെ 4 കോഴിമുട്ട നമ്മൾ ഇതേപോലെ ഇതിലേക്ക് നേരെ പൊട്ടിച്ചൊഴിക്കുക. അപ്പൊ നമ്മൾ 4 കോഴിമുട്ട നമ്മൾ അതിലേക്ക് നേരെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി അതിന് മുകളിലേക്ക് നമ്മൾ 1 അല്ലി വേപ്പിലിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഉണക്കുമുളക്, 2 ഉണക്കുമുളക് ചെറുതാക്കി അരിഞ്ഞത് ഇതിന് മുകളിലേക്ക് നമ്മൾ അങ്ങനെ വിതറി കൊടുക്കുക. അതിന്റെ കൂടെ നമ്മളെ കുരുമുളകിന്റെ പൊടി, നമ്മുടെ കുരുമുളകിന്റെ പൊടി 1 ടീസ്പൂൺ കുരുമുളകിന്റെ പൊടി ഒരു എരിവിന് വേണ്ടിയിട്ട് നമ്മൾ അതിന് മുകളിലേക്ക് ഇതുപോലെ വിതറി കൊടുക്കുക. അപ്പൊ ഇത്രയും കൂടി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മളിത് എന്ത് ചെയ്യും, 5 മിനിറ്റ് അടച്ചു വെച്ച് നമുക്ക് വേവിക്കണം കേട്ടോ. ഇനി നമുക്കൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ നമ്മുടെ ഐറ്റം അത് റെഡി ആയി വന്നിട്ടുണ്ട്. നമ്മൾ നേരെ ഈ ഫ്രൈ പാനിന്റെ മുകളിൽ ഒരു പാത്രം വെച്ചിട്ട് നേരെ ഇത് കമഴ്ത്തി ഇടണം. അതാണ് നമുക്കിത് ചെയ്യാനുള്ളത്. നമ്മള് നേരെ വേറൊരു പാത്രത്തേക്ക് കമഴ്ത്തി വെച്ചിട്ടുണ്ട് കേട്ടാ. പാത്രത്തിലാണ് ഇപ്പൊ ഉള്ളത്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിട്ടില്ലേ. അപ്പൊ എല്ലാവരും മുട്ട പൊരിക്കുമ്പോൾ ഇനി ഇങ്ങനെ ചെയ്യാം. അപ്പൊ നമ്മൾ നേരെ ഇനിത് നമ്മൾ എടുത്ത് അതേ പാത്രത്തിലേക്ക് ഇതുപോലെ അങ്ങോട്ട് ഇടണം കേട്ടാ. വീണ്ടും നമ്മളത് ഫ്രൈ പാനിക്ക് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി 2 മിനിറ്റ് കൂടി നമുക്ക് അതിന് മറ്റേ സൈഡ് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടാ. അങ്ങനെ നമ്മുടെ മുട്ട ഒരു വെറൈറ്റി രീതിയിൽ പൊരിച്ചത് റെഡി ആയിക്കാണ്. അപ്പൊ നമുക്ക് ചോറിന്റെ കൂടെ അതല്ലെങ്കിൽ വൈകുന്നേരം ഒരു ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയതായിട്ടാണ്. അപ്പൊ എല്ലാവരും മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഇതിന്റെ പേര് എത്രയുള്ള കേസ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നമ്മളൊന്ന് കട്ടക്ക് സപ്പോർട്ട് ചെയ്യണം കേസ്. അപ്പോൾ മാത്രമേ നമുക്ക് ഇതുപോലുള്ള വീഡിയോമായി നിങ്ങൾക്ക് മുന്നിലേക്ക് വരാൻ കഴിയുള്ളൂ. അപ്പോൾ ഇനിയുമായി വീഡിയോ വരുന്നത് വരെ ഗുഡ് ബൈ.